In the extreme cipher RC for under example, so how encryption and decryption, SLA modification, stream generation, so first we have input SRL values. We have length 8 and we consider 0 to 255 is possible. That is variable key size. Now we have length SL 8. So S0, S1, model, S7. So we have 8 values in the state, SRL, spectral. So 0, 1, 2, 3, 4, 5, 6, 7. We have SLA value we fill in S of 0 equal to 0, S of 1 equal to 1, S of 2 equal to 2, and S of 7 equal to 7. We fill in. We will use the key 31415. First, we will size length S in the array, size length 8. Now, this 8 size length we will T array fill in. Now, we will use 31415. Now, we will use the key repeat this length. First, 31415, then again 314. Now, we will use 1, 2, 3, 4, 5, 6, 7, 8. Now, random same size length we will map. Now, we will use S array, we will use K array. Next step, we will permutation. That is the initial permutation of S. This S values are 31415, 314. First, we will K array. Next, we will S values 0, 1, 2, 3, 4, 5, 6, 7. Now, we will initialize S of 0 is 0, S of 1 is 1, S of 2 is 2, and etc. up to 7 we will initialize. Now, K value is 31415, 314. Padani Kana 31415 314. Ni Kana procedure and initial permutation. The SLA values in a permute amendi, namely UC in the code anikana. So J equal to 0 in the statute, other than J equal to 0. Otherwise, I equal to 0 modele 7 vere. And don't have 7 vere namuka consider edekina S in the length 8 tana, other than a loop 0 modele 7 vere. Namadanuli J and J equal to J plus S of 5 plus K of 5. Pi initially 0 on. J value initially 0. But first we will do J equal to J plus S of 5 plus K of 5. Now I 0 is under S of 0 that is key of 0. S of 0 is 0 and key of 0 is 3. So that is 0 plus 0 plus 3. J equal to J plus S of 5 plus K of 5. J value initially 0. The value is S of I. That is S of 0 is 0. That is 0. The third is K of 0. K of 0 is 3. Then we have 3. So J value is 3. Next step is S of I and S of J. Swap. That is S of 0 and S of 3. S of 0 is 0 and S of 3 is 3. These two values we exchange. E 3 is 0. This process next step is I equal to 7. We repeat. In the next step, we will write the value 1i. I 0 is the first step. Next, I equal to 1i. I equal to 1 is J calculation. J equal to J plus. J is already 3. Then, J equal to 3 plus. I 1 is the first step. I 1 is the S of 1 and K of 1. S of 1 is 1. K of 1 is 1. That is 1 plus 1. So, 3 plus 1 plus 1 equal to 5. Now, I equal to 1 kitty, J equal to 5 kitty. So, S1 num S5 exchange here. S1 is 1 iron, S5 is 5 iron. Render the motor motor exchange the game. S1 is 5 iron, as well as the one S5 leg. Now, this process number repeat here up to 7 iron. Processing കഴിയും പോള്ള നമ്മളുടെ S ലെ values അതായത് S ന്റെ initial permutation കഴിയും പോള്ള values ആണ് ഈ കാണുന്നത് 3501 7642. ഫസ്റ്റ് ഉണ്ടായിരുന്ന എന്തായിരുന്നു 0 മുതൽ 7 വരെ അതേ ഓർഡറിലായിരുന്നു കിടന്നത് permutation കഴിഞ്ഞപ്പോൾ അതിലെ values ഈ ഒരു ഓർഡറിലേക്ക് ആയി അപ്പോൾ ഇത്രയായപ്പോൾ നമ്മൾ initial permutation കഴിഞ്ഞു ഇനി അപ്പോൾ നമ്മൾ new SRA is 3501 7642. ഇതാണ് നമുക്ക് എൻക്രിപ്ഷൻ നടത്താനുള്ള പ്ലെയിൻ ടെക്സ്റ്റ് എന്ന് കരുതുക 6154. Next, we will talk about the stream generation process. Now, we will talk about the plain text to add XOR to the Ciphers text generate. Now, we will talk about the keystream generation process. Next, we will talk about the processing. So, set I and j back to 0. Now, I is 0 and j is 0. Next, I equal to I plus 1 model length of plain text. We will talk about the plain text length 1, 2, 3, 4. That is why we will keystream generate 4. So, I equal to 1 model 4 is processing. I am 0 in city, 0 plus 1 is 1. So, 1 model 4 is processing. Loop. In loop, we will say j equal to j plus s of I mod 8. So, j value we will update.
I equal to 1 ആയിരിക്കും നമ്മൾ j യുടെ വാല്യൂ കണ്ടുപിടിക്കാനായിട്ട്. j equal to j plus s of I. ഇപ്പോൾ j യിൽ എന്തുണ്ട്? 0 ഉണ്ട്. ഇനി I 1 ആയതുകൊണ്ട് s of 1 എടുക്കുക. s of 1 ൽ എന്താ വാല്യൂ ഉള്ളത്? 5 ഉണ്ട്. സോ 0 യിലുള്ള j യിലുള്ള 0 ഉം s of 1 ലുള്ള 5 ഉം. സോ 0 plus 5 equal to 5. 5 mod 8 എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാണ്? 5 തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ 5 s 5 ലുള്ളതും s 1 ലുള്ളതും നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുക. s 1 ൽ എന്തുണ്ട്? 5 ഉണ്ട്. ഇനി എസ് ഫൈവ് നോക്കിയാൽ അവിടെ 6 ഉണ്ട്. അപ്പോൾ അതിന് രണ്ടിനെ കൊണ്ട് എക്സ്ചേഞ്ച് ചെയ്യുക. ഈ 6 ഇവിടെ വന്നു, എസ് വണ്ണിൽ വന്നു, ഈ 5 എസ് ഫൈവിലും പോയി. ഇനി നെക്സ്റ്റ് നമ്മൾ ടി കമ്പ്യൂട്ട് ചെയ്യാണ്. ടി ഈക്വൾ ടു എസ് ഓഫ് ഐ പ്ലസ് എസ് ഓഫ് ജെ മോഡ് 8. ഇനി ഇത് രണ്ടിനെയും കൂടി ആഡ് ചെയ്യുക. എസ് ഓഫ് വണ്ണിൽ 5 ഉണ്ടായിരുന്നു, ഇവിടെ നമുക്ക് 6 ഉണ്ടായിരുന്നു. രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ 6 + 5 ആകുമ്പോൾ 11 ആയി. 11 മോഡ് 8 ആകുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 3 കിട്ടും. സോ ടിയുടെ വാല്യൂ 3. അപ്പോൾ കീ സ്ട്രീം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? കറസ്പോണ്ടിങ് ആയിട്ട് എസ് ഓഫ് 3 ഉള്ളതായിരിക്കും നമ്മുടെ കീ സ്ട്രീം എന്ന് പറയുന്നത്. എസ് ഓഫ് 3 എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ 1 ആണുള്ളത്. സോ ദാറ്റ് ഈസ് ദ വാല്യൂ ഓഫ് കീ സ്ട്രീം ഫോർ ദ ഫസ്റ്റ് വൺ. അപ്പോൾ ഇതേ പ്രോസസ്സ് തന്നെ നമ്മൾ 2, 3, 4 പോവുക. ഇനി നെക്സ്റ്റ് നമ്മൾ ഐ ഈക്വൾ ടു 2 ആവുന്ന കേസാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ജെ ഈക്വൾ ടു ഐ ജെ പ്ലസ് എസ് ഓഫ് ഐ ആണ് ചെയ്യേണ്ടത്. ജെയിൽ ഇപ്പോൾ ഓൾറെഡി എന്താണുള്ളത്? ജെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത ഒന്ന് വാല്യൂ എന്താണോ അതാണ്, അതും അതിൻ്റെ കൂടെ എസ് ഓഫ് ഐ കൂടെ എടുത്ത് ആഡ് ചെയ്യുക. നമ്മളിപ്പോൾ പറഞ്ഞ പ്രോസസ്സാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. സോ ജെ 0 + 5 ഈക്വൾ ടു 5 ആയി. ടി ഈക്വൾ ടു 6 + 5 ആയപ്പോൾ 11 ആയി. 11 മോഡ് 8 ഈക്വൾ ടു 3 കിട്ടി. കീ സ്ട്രിങ് നമുക്ക് 1 കിട്ടി. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഈ കേസിൽ ഐ ഈക്വൾ ടു 1 ആണ് കേട്ടോ. ഫസ്റ്റ് ഐ ഈക്വൾ ടു 1. നെക്സ്റ്റ് കേസിൽ ഐ ഈക്വൾ ടു 2. ഐ ഈക്വൾ ടു 2 ആകുമ്പോൾ ജെ ഈക്വൾ ടു ജെ പ്ലസ് എസ് ഓഫ് ഐ മോഡ് 8. അപ്പോൾ നമ്മൾ കീ സ്ട്രീം കമ്പ്യൂട്ട് ചെയ്യുന്ന പ്രോസസ്സാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട നമ്മളതിൽ സ്റ്റേറ്ററെ, നമ്മളിപ്പോൾ ഇനീഷ്യൽ പെർമ്യൂട്ടേഷൻ കഴിഞ്ഞുള്ള സ്റ്റേറ്ററെ ആണ് ഇതിൽ കാണുന്നത്. നമ്മൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യുമ്പം ഐയും ജെയും 0 ആക്കി വെച്ചു. എന്നിട്ട് ഐ ഈക്വൾ ടു 1 ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. സോ ജെയുടെ വാല്യൂ നമ്മൾ ഫസ്റ്റ് കമ്പ്യൂട്ട് ചെയ്യുന്നത് ഐ ഈക്വൾ ടു 1 ആണ്. ജെയുടെ വാല്യൂ ജെ ഈക്വൾ ടു ജെ പ്ലസ് എസ് ഓഫ് ഐ. ജെയിൽ ഇനിഷ്യലി ഉണ്ടായിരുന്ന 0 ആയിരുന്നു. 0 + i 1 ആയിരുന്നതുകൊണ്ട് എസ് ഓഫ് 1 അതായത് 5 ആഡ് ചെയ്തു. 0 + 5 ഈക്വൾ ടു 5 കിട്ടി. ഇനി നമ്മൾ 1 എന്ന് പറഞ്ഞ ഇൻഡെക്സിലുള്ളതും 5 എന്ന് പറഞ്ഞ ഇൻഡെക്സിലുള്ളത് എടുത്ത് സ്വാപ്പ് ചെയ്യുക. സോ ഈ 5 ഈ 6 അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പായി. എന്നിട്ട് സ്വാപ്പ് ചെയ്ത് കഴിഞ്ഞ് ടിയുടെ വാല്യൂ കമ്പ്യൂട്ട് ചെയ്യുന്നു. ദാറ്റ് ഈസ് 6 + 5 നമുക്കിപ്പോൾ എന്ത് കിട്ടും? 11 കിട്ടും. 11 മോഡ് 8 ചെയ്യുമ്പോൾ നമുക്ക് 3 കിട്ടും. സോ ടിയുടെ വാല്യൂ നമുക്ക് 3 കിട്ടി. നെക്സ്റ്റ് സ്റ്റെപ്പിൽ എസ് 3 എസിൻ്റെ ആ തേർഡ് ഇൻഡെക്സിലുള്ള വാല്യൂ ദാറ്റ് ഈസ് 1 ആയിരിക്കും നമ്മളുടെ കീ സ്ട്രിംഗ്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഐ ഈക്വൾ ടു 2 ആയി. ഐ ഈക്വൾ ടു 2 ആകുമ്പോൾ ജെയുടെ കമ്പ്യൂട്ടേഷൻ ജെ ഈക്വൾ ടു ജെ പ്ലസ് എസ് ഓഫ് 2. ജെയിൽ ഇപ്പോൾ എന്തുണ്ട്? 5 ഉണ്ട്. എസ് ഓഫ് 2 എന്ന് പറഞ്ഞാൽ അവിടെ 0 ആണ്. സോ 5 + 0 ഈക്വൾ ടു 5. അപ്പോൾ 2 5 എടുത്ത് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാം. എസ് 2 ഇവിടെ നമുക്ക് 0 ആണുള്ളത്. എസ് 5 5 ഉണ്ട്. ഇത് രണ്ടും എക്സ്ചേഞ്ച് ആയി. ഈ 5 എസ് 2 വന്നു, ഈ 0 എസ് 5 പോയി. നെക്സ്റ്റ് ചെയ്യേണ്ടത് എന്താണ്? ഈ എസ് 1 എസ് 2 എസ് 5 കൂടെ നമ്മൾ ആഡ് ചെയ്യുക. സോ 0 + 5 ചെയ്യുമ്പോൾ നമുക്ക് 5 കിട്ടും. 5 mod 8 ഈക്വൾ ടു അഗെയിൻ 5. അപ്പോൾ നമ്മുടെ കീ സ്ട്രിംഗ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? എസ് 5 നമ്മളുടെ കീ എന്ന് പറയുന്നത്. അപ്പോൾ എസ് 5 ഉണ്ടായിരുന്ന 0 ആയിരുന്നു, അതുകൊണ്ട് 0 ആയിരിക്കും നമ്മൾ കറസ്പോണ്ടിങ് ആയിട്ടുള്ള കീ. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. റിപ്പീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള രണ്ട് കീസ് കൂടി കിട്ടും. അപ്പോൾ നമ്മുടെ കീ നീട്ടിയിരിക്കുന്നത് 1002 ആണ്. നെക്സ്റ്റ് നമുക്ക് എൻക്രിപ്ഷൻ ഡിക്രിപ്ഷൻ ചെയ്യാം. ഇതാണ് നമ്മുടെ എൻക്രിപ്ഷൻ പ്രോസസ്സ്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ കീ സ്ട്രീം, അതായത് 1002. നമ്മൾ എൻക്രിപ്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന പ്ലെയിൻ ടെക്സ്റ്റ് 6154. ഈ സിഫർ ടെക്സ്റ്റ് കണ്ടുപിടിക്കണമെങ്കിൽ രണ്ടിനെയും കൂടെ സിംപ്ലി എക്സ്പ്ലോർ ചെയ്താൽ മതി. അപ്പോൾ ഫസ്റ്റ് കാണുന്നത് പ്ലെയിൻ ടെക്സ്റ്റ്, ദാറ്റ് ഈസ് 6154. ഇത് 6154. ഇനി താഴെ എഴുതിയിരിക്കുന്ന കീ സ്ട്രീം 1002. ഇത് 1002. ഇനി രണ്ടും കൂടി എക്സ്പ്ലോർ ചെയ്യുമ്പോൾ നമുക്ക് കറസ്പോണ്ടിങ് ആയിട്ട് സിഫർ ടെക്സ്റ്റ് കിട്ടും, ദാറ്റ് ഈസ് 7156. ഇനി റൈറ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്നതിൻ്റെ കറസ്പോണ്ടിങ് ഡീക്രിപ്ഷനാണ്. തിരിച്ച് ഡീക്രിപ്ഷൻ നമ്മൾ ചെയ്യുന്ന ഓപ്പറേഷൻ എക്സോർ തന്നെ. പ്ലെയിൻ ടെക്സ്റ്റ് കിട്ടണമെങ്കിൽ സിഫർ ടെക്സ്റ്റ് എക്സോർ കീ സ്ട്രിംഗ്. അപ്പോൾ സിഫർ ടെക്സ്റ്റിലുള്ളത് 7156 അതാണ് ഈ എഴുതിയിരിക്കുന്നത്, 7156. ഇത് അതെവിടെ ഇങ്ങോട്ട് എഴുതി. കീ സ്ട്രീം 1002 പഴയ കീ സ്ട്രീം തന്നെ. രണ്ടും കൂടി എക്സോർ ചെയ്ത് തരുമ്പോൾ നമുക്ക് വീണ്ടും എന്ത് കിട്ടും? നമ്മുടെ പ്ലെയിൻ ടെക്സ്റ്റ് കിട്ടും, ദാറ്റ് ഈസ് 6154. സോ ദിസ് ഈസ് ദ പ്രോസസ് ഓഫ് എൻക്രിപ്ഷൻ ആൻഡ് ഡീക്രിപ്ഷൻ യൂസിങ് RC4.